അമ്മാലി അഥവാ ഉന്തുവണ്ടി എന്നറിയപ്പെടുന്ന ഈ ഒരു വാഹനം, ഇതിലാണ് സാധനങ്ങളൊക്കെ അബീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിൽ തൊഴിലാളികൾ വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുപോയിരുന്നത്. എന്നാൽ കിൻഡൽ കണക്കിന് ഭാരം ഇതുപോലെ വലിച്ചു കൊണ്ടുവേണ്ട ഒരു സാഹചര്യത്തിൽ ദുബായ് എന്നും മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നഗരമാണ്. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് റിക്ഷകളാണ് അബീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിൽ ഇന്ന് സർവീസ് നടത്തുന്നത്. അതിലേറ്റവും കൂടുതൽ പാകിസ്ഥാനിൽ നിന്നുള്ള, ബംഗ്ലാദേശിൽ നിന്നുള്ള തൊഴിലാളികളൊക്കെയാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ റിക്ഷ ഓടാനുള്ള ബാറ്ററി ഇതിൽ ചാർജ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് ആരാണോ ഓടിക്കുന്നത്, ആളുടെ പേരിലുള്ള വിസയും ആളുടെ എമിറേറ്റ്സ് ഐ ഡി കാർഡും അവിടെ കൊടുത്തു കഴിഞ്ഞാലാണ് ഈ ഒരു വാഹനം നമുക്ക് ലഭിക്കുക. ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ മലയാളികളുടെ സാമീപ്യം നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ റിക്ഷ ഓടിക്കുന്ന കാര്യത്തിൽ ആകെ 5 മലയാളികൾ മാത്രമാണ് ഇവിടെ ജോലി ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വാഹനത്തിൻ്റെ മുൻപിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്കല്ലാതെ മറ്റൊരാൾക്ക് ഇരിക്കാൻ പാടുള്ളതല്ല. ഇനി അഥവാ അങ്ങനെ കണ്ടാൽ മുനിസിപ്പാലിറ്റി ഫൈൻ ഈടാക്കുന്നതാണ്. അതേപോലെ തന്നെ ഇത് ഓടിക്കുന്ന ആളുകൾക്ക് ചുമന്ന കളറ് ഡ്രസ്സ്, പാൻറ്റും ഷർട്ടും അതേപോലെ തന്നെ ഹെൽമറ്റും ധരിച്ചിരിക്കണമെന്നുള്ളത് പ്രത്യേക നിബന്ധനയാണ്. ഈ വാഹനം ഓടിക്കാൻ പ്രത്യേക പാത തന്നെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നും അത്ഭുതങ്ങൾ മാത്രം കാണിച്ചിട്ടുള്ള ദുബായ് നഗരം ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തൊഴിലാളികൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഇങ്ങനെയുള്ള സംഭവം, പ്രത്യേകിച്ച് തൊഴിലിൻ്റെ കാഠിന്യം കുറയ്ക്കുക എന്നുള്ള ഒരു കാര്യത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.